ഹായ് ഓൾ, നമ്മൾ ഗോപ്രോ അൺബോക്സ് ചെയ്തതിന് ശേഷം ഗോപ്രോയിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോസ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാനന്ന് ഗോപ്രോ മേടിച്ചതിൻ്റെ പിന്നാലെ അതിൻ്റെ കുറച്ച് ആക്സസറീസ് കൂടെ പർച്ചേസ് ചെയ്തിരുന്നു. പക്ഷേ ഗോപ്രോ കിട്ടാൻ വൈകിയതുപോലെ അതും കിട്ടാൻ ലേറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് അൺബോക്സിങ് ആണ് കേട്ടോ. ആണ് സാധനം 3-way 2.0 ആൻഡ് ചെസ്റ്റി മൗണ്ട് എന്ന് പറഞ്ഞാൽ 3-way 2.0 എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ട്രൈപോഡ് പോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സെൽഫി സ്റ്റിക്ക് എന്നൊക്കെ പറയാം. പിന്നെ ചെസ്റ്റി മൗണ്ട് എന്ന് പറഞ്ഞാൽ ചെസ്റ്റിൽ ഇതൊരു സ്പോർട്ട് കിറ്റ് കൊണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സൈക്ലിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കിറ്റ്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് ഇനി അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഇതാണ് സാധനം. നമുക്കിത് പൊളിച്ചു നോക്കാം. ആദ്യം നമുക്ക് ചെസ്റ്റി മൗണ്ട് പൊളിക്കാം. ചെസ്റ്റി മൗണ്ട് നല്ലൊരു കേസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെസ്റ്റി മൗണ്ടിൻ്റെ കേസ്, ഇത് ഗോപ്രോയുടെ കേസ്. രണ്ടും വ്യത്യാസമുണ്ട്. മുകളിലെ മെറ്റീരിയൽ മാത്രം സെയിം തന്നെ. ഇതാണ് സാധനം. ഓക്കെ, ഗോപ്രോയുടെ ലേബലിംഗ് ഒക്കെ ഇവിടെ കാണാം. ഞാൻ സ്പോർട്ട് കിറ്റ് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇതെന്തോ ഒരു കുഷ്യനാണ് കേട്ടോ. അതിന് പറ്റിയതായിട്ടുള്ള സൈക്കിളിലൊക്കെ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹുക്ക്, പിന്നെ സൈക്കിളിൻ്റെ ഹാൻഡിൽ ഹുക്ക് ചെയ്യാൻ പറ്റിയ ടൈപ്പിൽ അത്യാവശ്യം മണ്ണുള്ള ഹാൻഡിൽ, അതുപോലെ കമ്പി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് ഹുക്ക് ചെയ്യാൻ പറ്റിയ ടൈപ്പ്. അപ്പോൾ ചെസ്റ്റി മൗണ്ട് കേസിൽ ഇത്രയ്ക്കേ ഉള്ളൂ. ഒരു ചെസ്റ്റി മൗണ്ട്, ഐ മീൻ ഒരു ബെൽറ്റ്, പിന്നെ ഈ 3 ഈ സാധനങ്ങളും, പിന്നെ ഒരു നല്ല കേസ് എനിക്കിഷ്ടമായി. ഒരു സ്റ്റിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റി മൗണ്ട് അത്രേ ഉള്ളൂ. അടുത്ത് നമുക്കിനി 3-way 2.0 ഇതാണ് ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് മേടിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗോപ്രോ മേടിച്ചതിന് ശേഷം ഞാൻ ഒരു യെല്ലോ മൗണ്ടാണ് മേടിച്ചത്. അതായത് ഗ്രിപ്പ് ഒരു സാധാ ഗ്രിപ്പ് മേടിച്ചിട്ടിരുന്നത്. അത് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ല, ആ ഒരു സൈസ് തന്നെ. അപ്പോൾ എനിക്ക് കുറച്ച് വൈഡായിട്ടുള്ള ഫോട്ടോസിനൊക്കെ വേണ്ടിയിട്ട് അത്യാവശ്യം വൈഡിൽ കിട്ടും. എന്നാൽ പോലും കുറച്ചുകൂടി ഒരു സ്റ്റിക്ക് രീതിക്കുള്ള മൈൻഡിൽ ഞാൻ മേടിച്ചതാണ് ഈ 3-way 2.0. അതാണ് എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ് എന്തായാലും കാണിച്ചു തരാം. ഇനിയിപ്പോൾ എന്തായാലും ഇത് നമുക്ക് പൊളിക്കാം. ഓക്കെ, ഇതാണ് 3-way 2.0. എക്സ്പാൻഡ് ചെയ്ത് കാണിച്ചു കേട്ടോ. ഫോണിൽ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇത് കഷ്ടപ്പെട്ട് കാണിക്കാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആലോചിച്ചത് എൻ്റെ കയ്യിൽ ചെസ്റ്റ് ഉണ്ടല്ലോ എന്ന്. അപ്പോൾ കഷ്ടപ്പെടുന്നില്ല, ഞാൻ ഇതിലത്തെ വ്യൂവും കൂടെ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സാധനം. ഞാൻ ഫോണിൽ ഇത്ര നേരം കഷ്ടപ്പെട്ട് ഒരു കൈ കൊണ്ടല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കൈ കൊണ്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നോക്കിയത്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു ഇത്രയ്ക്ക് ലെങ്ത്ത് കിട്ടും നമുക്ക്. അതേപോലെ അത്രയ്ക്ക് ലെങ്ത്ത്, പിന്നെ യൂസ്ഡ് ആസ് എ ട്രൈപോഡ്. ഒരു ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാം. ഗോപ്രോ ഇതിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്യണമല്ലേ, അത് ഞാൻ കാണിച്ചു തരാം.
ഒന്നാമത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ 360 ആയിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ക്യാമറ വെച്ച് കഴിഞ്ഞാൽ 360 റൊട്ടേഷൻ കിട്ടും. ക്യാമറ വെച്ചിട്ട് കാണിച്ചു തരാം. അതുപോലെ ഈ 3-വേയിൽ നമുക്കിത് മാത്രമേ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ, അതിൻ്റെ തന്നെ ആവശ്യമുള്ളൂ. പിന്നെ ഗോപ്രോയിൽ ഓൾറെഡി നമുക്ക് ഈ മൗണ്ട് കിട്ടുന്നുണ്ട്. ഇതാണ് നമുക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുക. സാധനം ശരിയായിട്ടുണ്ട്. ഓക്കെ, ഇതൊന്ന് ലൂസൺ ചെയ്താൽ നമുക്ക് 360 റൊട്ടേഷൻ കിട്ടും. ഇത് ലൂസൺ ചെയ്താലും ഒരുപാട് ലൂസൊന്നും ആവുന്നില്ല കേട്ടോ, കാരണം ഒരു ടൈറ്റ്നെസ് ഫീലുണ്ട്. വെറുതെ കിടന്ന് ആടി കളിക്കില്ല. നമ്മൾ അത്യാവശ്യം പ്രഷർ കൊടുത്ത് റൊട്ടേറ്റ് ചെയ്താൽ തന്നെ റൊട്ടേറ്റ് ആവുള്ളൂ. ഞാൻ പേടിച്ചിരുന്നു അത് ലൂസൺ ചെയ്യുമ്പോൾ ഫുള്ള് ജാതി ലൂസാവുമോ, ആടിക്കളിക്കുമെന്നൊക്കെ. പക്ഷേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ടൈറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഓൾറെഡി അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. നീ ചെറിയ രീതിക്ക് തന്നെ ട്രൈപോഡായിട്ട് വെച്ച് കാണിച്ചു തരാം. ചെറുതാക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒരു പൊടിക്കെങ്കിലും പൊന്തിച്ചാലേ ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ചെസ്റ്റ് വീഡിയോ 3-വേ 2.0യുടെയും വിശേഷങ്ങൾ. അപ്പോൾ പതിയെ നമുക്കിനി സൈക്ലിങ്ങിൻ്റെ കുറച്ച് വീഡിയോസ് ചെയ്യാം. അതിനാണ് ഞാൻ മെയിൻലി ഈ ചെസ്റ്റ് മൗണ്ട് മേടിച്ചത്. അതുപോലെ ഈ വീഡിയോ ഇപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരയ്ക്കും ബൈ.